ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ഷീ ഗസ്റ്റ്. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അറബിക് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരു ക്രീമി അറബിക് കുനാഫിൻ്റെ റെസിപ്പിയാണ്. കറക്റ്റ് കുനാഫ എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മളിവിടെ കുനാഫിൻ്റെ ഡോ യൂസ് ചെയ്തിട്ടില്ല, ബ്രെഡും അതുപോലെ സേമിയയും യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഭയങ്കര യമ്മിയാണ് കേട്ടോ. ഞാനിത് സെർവ് ചെയ്തിട്ടുള്ള എല്ലാവരും നല്ല ടേസ്റ്റി ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് നമുക്കൊരു ഷുഗർ സിറപ്പാണ് പ്രിപ്പയർ ചെയ്തെടുക്കാനുള്ളത്. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് 8 ടേബിൾ സ്പൂണോളം ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഈ ഷുഗർ ഒന്ന് മെൽറ്റായി വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വാനില എസൻസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ആഡ് ചെയ്യാം. അത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ നമുക്കിതൊരു സ്ട്രിങ് കൺസിസ്റ്റൻസി ആയിട്ടൊന്നും കിട്ടണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഈ ഷുഗർ ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ഇതൊന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ക്രീം ലെയർ പ്രിപ്പയർ ചെയ്യാനുണ്ട്. അതിനായിട്ട് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് 4 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതുപോലെ ഈ പാൽപ്പൊടി ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് സ്പാച്ചിലി യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ്. നമ്മളിവിടെ വളരെ കുറച്ച് മാത്രം പഞ്ചസാര ആഡ് ചെയ്താൽ മതിയാവും, കാരണം നമ്മൾ ഓൾറെഡി ഷുഗർ സിറപ്പ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതും കൂടെ അതിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് മാത്രം ഷുഗർ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിത് നന്നായി തിളപ്പിച്ചെടുത്ത് ഒന്നങ്ങ് വറ്റിച്ചെടുക്കണം ഇതുപോലെ. എന്നിട്ട് ഇത് വറ്റി വരുന്ന ടൈമിൽ നമുക്കൊരു 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈ ഒരു പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ പാലൊന്ന് തിക്കായി വന്നിട്ട് നമുക്കൊരു ക്രീമി പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നന്നായി തിക്കാക്കിയിട്ടെടുക്കണം. നമ്മൾ ഈ ക്രീം ലെയർ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ വരുമ്പോൾ ഇതുപോലെ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് ഇതുപോലെ നന്നായി ഉടച്ചു കൊടുത്തിട്ട് വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കൈ എടുക്കാഞ്ഞിട്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കണം. അപ്പോഴാണ് നമുക്ക് നന്നായി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ക്രീം ലെയർ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, നമ്മളിവിടെ നന്നായി തിക്കായിട്ട് വരുന്നുണ്ട്. നമ്മളതുപോലെ ഇത് ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ക്രീമി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും, ഇതൊന്നും കൂടെ ഇരുന്നിട്ടൊന്ന് തിക്കായി മാറും കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൈമിൽ നമുക്ക് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മളിവിടെ 1 ടേബിൾ സ്പൂണോളം ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ബട്ടർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്രീം ലെയറിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ഒരു സ്വീറ്റിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇതിൽ കട്ടകളൊന്നും ഉടഞ്ഞു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിൽ ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായി സ്മൂത്ത് ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ക്രീമി ലെയർ തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്തതായിട്ട് ബ്രെഡാണ് വേണ്ടത്. ഞാനിവിടെ 9 സെറ്റ് ബ്രെഡാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 18 സ്ലൈസ് ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ബ്രെഡ് എടുക്കുമ്പോൾ ഏത് സൈസ് ബ്രെഡ് വേണമെങ്കിലും നമുക്കിതിലേക്ക് എടുക്കാം. അതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡ് കട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല, നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ എടുക്കാം. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തെന്ന് മാത്രം. ഇനി അതുപോലെ തന്നെ നമുക്ക് റോസ്റ്റഡ് സേമിയാണ് വേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് സേമിയ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുക്കുമ്പോൾ കുനാഫയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സേമിയ എടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള അതുപോലെ റോസ്റ്റഡ് സേമിയ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് 2 എഗ്ഗ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അതുപോലെ ചീസാണ് ആഡ് ചെയ്യുന്നത്, മൊസറല്ല ചീസാണ്. ഇത് ശരിക്കും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ക്രീം ലെയർ നമുക്ക് നന്നായി പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അസംബിൾ ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇതുപോലത്തെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെ ഒരു ലെയർ പോലെ തന്നെ ആയിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചീസ് ഓപ്ഷണലാണ്. അതിനുശേഷം വേറൊരു ബ്രെഡും കൂടെ എടുത്തിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഇതുപോലൊന്ന് വെക്കാം. ഇനി നമ്മൾ ഓൾറെഡി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ സേമിയം വെച്ചിട്ട് എല്ലാ സൈഡൊന്നും ഇതുപോലെ കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ എല്ലാ സൈഡും ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ബട്ടർ ഒന്ന് മെൽറ്റായി വരുന്ന ടൈമിൽ നമ്മൾ ഓൾറെഡി അസംബിൾ ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ആഡ് ചെയ്യണം. അപ്പോൾ നമ്മളിതിലേക്ക് ബ്രെഡ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാ സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഈ സേമിയ ഒന്നും കൂടെ ഒന്ന് ബ്രൗൺ കളറായി വരണം. അപ്പോൾ അതുവരെ നമുക്ക് എല്ലാ സൈഡും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മളിത് റോസ്റ്റ് ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സേമിയം കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ബ്രെഡ് കുനാഫിൻ്റെ ടേസ്റ്റ് തന്നെ ടോട്ടലി മാറിപ്പോവും. അപ്പോൾ കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് തന്നെ അത്യാവശ്യം നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഷുഗർ സിറപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഷുഗർ സിറപ്പ് ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ കുനാഫ കഴിക്കുമ്പോൾ നല്ല ചൂടോടെയാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറും അതിൽ ആഡ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് പിസ്തയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓപ്ഷണലാണ്, നമ്മൾ ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മാത്രം ആഡ് ചെയ്യുകയാണ് ഇതിൻ്റെ ടോപ്പിലായിട്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ ചെറുതായിട്ട് പിസ്തയും കൂടെ അതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട, ഒരു പ്രശ്നവുമില്ല. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ശരിക്കും ഭയങ്കര യമ്മിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് കഴിക്കുമ്പോൾ ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കുക. അപ്പോഴാണ് കറക്റ്റ് കുനാഫൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് ശരിക്കും കുനാഫ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം നമ്മൾ ബ്രെഡും സേമിയയും യൂസ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്. എന്നാലും നമുക്ക് കുനാഫൻ്റെ ഡോ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇതുപോലെ ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്, നല്ലൊരു ടേസ്റ്റും ഉണ്ട്. വളരെ ഈസിയാണ്. നമ്മൾ ആ ഒരു ഷുഗർ സിറപ്പും അതുപോലെ ആ ഒരു ക്രീമും നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ നമ്മൾ ക്രീം റെഡിയാക്കുമ്പോൾ നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്കൊരു 1 വീക്ക് വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതിന് ടേസ്റ്റ് ചേഞ്ചായി പോകുമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. സോ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണ്, വളരെ സിമ്പിളുമാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.